ഹായ് ഗൈസ്, വെൽക്കം ടു M4 ഡ്രൈവ്. M4 ഡ്രൈവിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മൾ അടുത്ത് കണ്ട രണ്ട് വലിയ അപകടങ്ങൾ, ഒന്ന് രാജമലയിലെയും ഒന്ന് കരിപ്പൂരിലെയും. ഈ അപകടങ്ങളിൽ മരിച്ചവർക്ക് ആദ്യമായി ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. അതുപോലെ തന്നെ ഈ ഒരു രക്ഷാപ്രവർത്തനത്തിന് ഏർപ്പെട്ട അവിടുത്തെ നാട്ടുകാർ, അവരാണ് ഈ ഒരു അപകടത്തിൻ്റെ തീവ്രത കുറയ്ക്കാൻ വേണ്ടി സഹായിച്ചത്. അവരെ എത്രത്തോളം അഭിനന്ദിച്ചാലും നമുക്ക് മതിയാവില്ല. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ആ രക്ഷാപ്രവർത്തകർക്ക് മനസ്സിൽ നിന്ന് തന്നെ ഒരു സല്യൂട്ട്. ഇന്ന് ഈ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്താൻ കാരണം, നമ്മുടെ തന്നെ പല സുഹൃത്തുക്കളും നമ്മോട് പറയുന്നുണ്ടായി, ഈ മഴക്കാലമാണ്, വണ്ടിക്ക് ഒരുപാട് പ്രോബ്ലങ്ങൾ ഉണ്ടാവും. അപ്പോൾ അത് നമ്മളങ്ങനെ ഓവർകം ചെയ്യാം. കുറേയും ഇപ്പോൾ കഴിഞ്ഞതിന് മുമ്പത്തെ വർഷമായിക്കോട്ടെ, കഴിഞ്ഞ വർഷങ്ങളായിക്കോട്ടെ, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സോഷ്യൽ മീഡിയ വഴിയും അല്ലാതെയും എല്ലാം എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് അറിഞ്ഞവരാണ്. പക്ഷേ എങ്കിൽ പോലും പലരും അത് മറന്നുപോയി. അതുപോലെ തന്നെ പലർക്കും ഇപ്പോഴും അറിയില്ല. ഈ അടുത്ത കുറച്ച് ദിവസങ്ങളായിട്ട് കൊണ്ട് പല സ്ഥലങ്ങളിലും ഫ്ലഡ് വരികയെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്നോട് എൻ്റെ ഒരു സുഹൃത്ത് ഈ അടുത്ത് തന്നെ ചോദിച്ചിരുന്നു അതിനെക്കുറിച്ചുള്ള അതെന്താ ചെയ്യേണ്ടേ എന്നൊക്കെ. ഇപ്പോൾ സപ്പോസ് നമ്മുടെ വാഹനം ഒരു ഫ്ലഡിൽ അപകടപ്പെട്ടു എന്നിരിക്കട്ടെ, ഒരു ഫ്ലഡ് വന്നു. ഈ ഫ്ലഡ് വന്നതിന് ശേഷം നമുക്ക് എത്രയും പെട്ടെന്ന് ആ വാഹനം ഓൾറെഡി ഫ്ലഡിൽ അകപ്പെട്ടുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ആ ഒരു വാഹനം ഫ്ലഡിൽ വരുന്ന ഫോട്ടോ നമ്മളെടുത്ത് സൂക്ഷിച്ചു വയ്ക്കുക. അതുപോലെ തന്നെ ഈ ഫ്ലഡിനുള്ള ടൈമിൽ നമ്മൾ മറന്നു പോകുന്ന ഒരു കാര്യമാണ്, അതായത് ഇൻഷുറൻസ് തീർന്നത് നമ്മൾ റിന്യൂ ചെയ്യാൻ മറക്കുക, അതൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പേപ്പർ ഭാഗങ്ങളെല്ലാം വ്യക്തമായിട്ട് ക്ലിയർ ചെയ്യുക. അതുപോലെ തന്നെ ഈ പറഞ്ഞ വാഹനം ഫ്ലഡിൽ പെട്ടിരിക്കുന്ന ഫോട്ടോസും എടുത്തു വയ്ക്കുക. അതൊന്ന്. രണ്ടാമത്തെ കാര്യം, നമ്മുടെ വാഹനം മാക്സിമം, അതായത് നിങ്ങൾക്ക് വെള്ളത്തിലൂടെ അല്ലെങ്കിൽ പുതിയ പല സ്ഥലത്തും വെള്ളക്കെട്ടുണ്ട്, പല രീതിയിലുണ്ട്. ഈ വെള്ളക്കെട്ടിലൂടെ നമ്മൾ വാഹനം ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എപ്പോഴും താഴ്ന്ന ഗിയറിൽ, അതായത് ഫസ്റ്റ് ഗിയറിലോ സെക്കൻഡ് ഗിയറിലോ തന്നെ വണ്ടി ഓടിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ സ്കൂട്ടർ ആണെങ്കിൽ തന്നെ, സ്കൂട്ടർ ആയിക്കോട്ടെ ബൈക്ക് ആയിക്കോട്ടെ, ഏത് രണ്ടാണെങ്കിൽ കൂടിയും നമുക്ക് എപ്പോഴും റേസ് ചെയ്ത് മാത്രം ഓടിക്കുക. ഒരു കാരണവശാലും വെള്ളക്കെട്ടിൽ വെച്ച് ബ്രേക്ക് ചെയ്യുകയോ ചെയ്യരുത്. ഇനി സപ്പോസ് ആ വെള്ളക്കെട്ടിൽ വെച്ചിട്ട് വണ്ടി ഓഫാവുക ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് വണ്ടി ഓണാക്കാൻ നിങ്ങൾ ശ്രമിക്കരുത്. കാരണം അത് ഓണാക്കുമ്പോൾ ഓൾറെഡി അതിനകത്തുള്ള വെള്ളം അതിൻ്റെ ഹെഡിലേക്ക് പോകും. അതുപോലെ അത് പിസ്റ്റൺ റിങ്സ് തുരുമ്പ് പിടിക്കാൻ സാധ്യതയുണ്ട്. അതൊരു എൻജിൻ വർക്കിലേക്ക് പോയാൽ നിങ്ങൾക്ക് വലിയൊരു സാമ്പത്തിക ബാധ്യതയും അത് വരുത്തി വെച്ചേക്കാം. സപ്പോസ് നമ്മൾ അങ്ങനെ ഒരു അകപ്പെട്ടു പോയി, അതായത് വണ്ടി ഓഫായി പോകുന്നുണ്ടെങ്കിൽ ഏറ്റവും അടുത്തുള്ള ഓതറൈസ്ഡ് സർവീസ് സെൻ്ററുകളിൽ വണ്ടി എത്തിക്കുക. അതുപോലെ എത്തിച്ചിട്ട് അവരോട് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പറയുക. അതിനകത്ത് ക്ലെയിമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്നുള്ളത് അന്വേഷിക്കണം. അന്വേഷിച്ചതിന് ശേഷം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്ലെയിം ചെയ്യുക. ഇനി ക്ലെയിം ചെയ്യുമ്പോൾ ഇപ്പോൾ കഴിഞ്ഞ 2018 ക്ലെയിം ചെയ്തപ്പോൾ സംഭവിച്ചിരുന്ന കാര്യങ്ങൾ, ഈ പകുതി ഇൻഷുറൻസുകാരും അതായത് വൺ ടൈം സെറ്റിൽമെൻറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സെറ്റപ്പ് കൊണ്ടുവന്നായിരുന്നു. അതായത് ഒരു 5,000 ഒക്കെ വെച്ചിട്ട് ഒരു വണ്ടിക്ക്. പക്ഷെ ഒരിക്കലും നിങ്ങൾ ആ ഒരു ഇത് വേണമെന്ന് പറയരുത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്കൊരു വണ്ടി ഫ്ലഡിൽ അകപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വണ്ടിയുടെ പല പ്രധാനപ്പെട്ട, അതായത് ഇലക്ട്രിക്കൽ പാർട്സ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ അതിൻ്റെ പല കാര്യങ്ങളും നമുക്ക് മീറ്റർ അസംബ്ലി, അതായത് വണ്ടിക്ക് മുകളിൽ വേണമെങ്കിൽ പിന്നെ മീറ്റർ അസംബ്ലി എല്ലാം വെള്ളത്തിൽ പോയേക്കാം. അതൊക്കെ നല്ല റേറ്റ്, അല്ലേ ഏത് വണ്ടിയിലാണെങ്കിലും മീറ്റർ അസംബ്ലിയൊക്കെ നല്ല റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു കാരണവശാലും നിങ്ങളത് സമ്മതിക്കരുത്. കൃത്യമായ രീതിയിൽ, അതായത് വയറിംഗ് കിറ്റിന് എന്തെങ്കിലും വിഷയങ്ങളുണ്ടോ എന്നൊക്കെ കറക്റ്റായിട്ട് നോക്കിയതിന് ശേഷം മാത്രമാണ് നിങ്ങൾ അതിന് ഡിസിഷൻ എടുക്കാൻ പാടുള്ളൂ. അതുപോലെ മഴക്കാലത്ത് നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട രണ്ട് ഫാക്ടേഴ്സ് ഉണ്ട്. ഒന്ന് നമ്മുടെ ടയറും, അതുപോലെ ഒന്ന് നമ്മുടെ ബ്രേക്കും. ഈ രണ്ട് സാധനങ്ങൾ കൃത്യമായിട്ട് ചെക്ക് ചെയ്തിരിക്കണം. ഇപ്പോൾ പല സ്ഥലങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്, ടയറിൻ്റെ നൂല് വരുന്നത് വരെ ആ ടയർ യൂസ് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളത്. ശരിക്കും നമ്മൾ ചെറിയൊരു ലാഭത്തിന് വേണ്ടി നമ്മൾ ശരിക്കും നമ്മുടെ നമ്മുടെ ജീവൻ തന്നെ ഒരു പക്ഷേ കൊടുക്കേണ്ടി വന്നേക്കാം. കാരണം കൃത്യമായ രീതിയിൽ തേഞ്ഞ് തീർന്ന ടയറാണെന്നുണ്ടെങ്കിൽ കൃത്യമായ രീതിയിൽ അതിനെ ഒരു നല്ലൊരു ഗ്രിപ്പോ കാര്യങ്ങളോ കിട്ടില്ല. അപ്പം മഴക്കാലത്ത് പ്രത്യേകിച്ച്. അപ്പോൾ ടയർ അത്യാവശ്യം തീർന്നതാണെന്നുണ്ടെങ്കിൽ ടയർ നിങ്ങൾ മസ്റ്റായിട്ട് തന്നെ റീപ്ലേസ് ചെയ്യുക. അതുപോലെ തന്നെ എടുത്തു പറയാനുള്ള കേസാണ്, ഇപ്പോൾ ഉള്ള വാഹനങ്ങൾ, ഇപ്പോൾ ബൈക്ക് ആയിക്കോട്ടെ, കാറുകളായിക്കോട്ടെ,
കാറുകളുടെ കാര്യങ്ങൾ നമ്മൾ അധികം നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്താറില്ലെങ്കിൽ പോലും ടയറിനോട് ശ്രദ്ധിക്കുന്ന പോലെ തന്നെയാണ് ഇപ്പോഴത്തെ ബ്രേക്കിന് ശ്രദ്ധിക്കേണ്ടത്. അതായത് ഇപ്പോൾ ഡിസ്ക് ബ്രേക്ക് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ മഴയത്തൊക്കെ ഓടിച്ച് കഴിയുമ്പോൾ ഒരുപാട് ചെളി അതിനകത്ത് കയറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ പുറത്തേക്ക് നിങ്ങൾ ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ ആ ഡിസ്ക് ചുമ്മാ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അത് നിങ്ങൾ വിട്ടുപോകരുത്. അത് കൃത്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യമാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ കോട്ടയത്തെ ഒരു സംഭവം, ഒരു വളരെ ദാരുണമായ ഒരു സംഭവം കണ്ടതാണ്. അതായത് വെള്ളക്കെട്ടിൽപ്പെട്ട ഒരു കാറിൻ്റെ അകത്ത് വെച്ച് ഒരു യുവാവ് മരിച്ചതുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു അവസ്ഥകൾ നമുക്ക് ആർക്കെങ്കിലും വരികയാണെങ്കിൽ, വരാതിരിക്കട്ടെ, വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പരിഭ്രാന്തരാവാതിരിക്കാൻ നോക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് ചെയ്യേണ്ട ടിപ്പ്. രണ്ടാമത്തെ കാര്യം, നമ്മൾ വെള്ളത്തിൽ അകപ്പെട്ടിട്ടുണ്ടെങ്കിൽ മിക്കവരും പേടിച്ചിട്ട് പരിഭ്രാന്തരായിട്ട് ഡോറ് തുറക്കാൻ വേണ്ടി ശ്രമിക്കും. എന്താ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വെള്ളത്തിൻ്റെ ഒരു പവർ കൊണ്ട് നമുക്ക് ആ ഒരു ഡോറ് നമുക്ക് ആ ടൈമിൽ നമുക്ക് തുറക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ ഇപ്പോഴുള്ള കാറുകളായിക്കോട്ടെ എല്ലാം പവർ വിൻഡോകളാണ്. നമുക്ക് അത് ഇലക്ട്രിക്കൽ പാർട്സ് ഒക്കെ ആയതുകൊണ്ട് അത് വെള്ളത്തിൻ്റെ അകത്ത് വെച്ച് അത് വർക്ക് ചെയ്യുമോ എന്ന് ചോദിച്ചാൽ നമുക്ക് 100% ഉറപ്പ് പറയാനും പറ്റില്ല. അങ്ങനെയുള്ള അവസ്ഥകളിൽ നമുക്ക് എത്രയും പെട്ടെന്ന് കാറിൻ്റെ പുറത്ത് കിടക്കുക എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതായത് നമുക്ക് ചില്ല് ബ്രേക്ക് ചെയ്യാം. അതായത് നമ്മുടെ ഡോറിൻ്റെ ചില്ല് നമുക്ക് ബ്രേക്ക് ചെയ്യാം. ഇത് ബ്രേക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഏതെങ്കിലും ഒരു അറ്റത്ത് നിന്ന് തന്നെ ബ്രേക്ക് ചെയ്ത് തുടങ്ങാം. ഒരിക്കലും നമ്മൾ സെൻറ്ററിൽ നിന്ന് ബ്രേക്ക് ചെയ്യാൻ തുടങ്ങരുത്. എങ്ങനെയെങ്കിലും നമ്മൾ ബ്രേക്ക് ചെയ്തിട്ട് കാറിൻ്റെ പുറത്ത് കിടക്കാൻ വേണ്ടി ശ്രമിക്കുക. നമുക്കറിയാം ഇപ്പോഴത്തെ അവസ്ഥയിൽ, അതായത് മഴക്കാലമാണ്, ഇപ്പോൾ വെള്ളപ്പൊക്ക ഭീഷണി എല്ലാം ഉണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ മറക്കാത്തൊരു സംഭവമുണ്ട്, അതായത് COVID-19. ഈ COVID-19 കാലത്ത് നമ്മൾ കൃത്യമായ രീതിയിൽ വണ്ടിയിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെ വണ്ടിയിലെ ടച്ച് പോയിന്റ്സ്. അത് കൃത്യമായിട്ട് സാനിറ്റൈസ് ചെയ്യാൻ ശ്രമിക്കുക. അതിൽ നമ്മൾ സാനിറ്റൈസ് ചെയ്യുമ്പോൾ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നമ്മുടെ വാഹനത്തിലെ ടച്ച് പോയിന്റ്സ് സാനിറ്റൈസ് ചെയ്യുക എന്നുള്ളതാണ്. അതിൽ ഒന്നാണ് ഹാൻഡിൽ ഗ്രിപ്പ്. ഏറ്റവും പ്രധാനപ്പെട്ട സാധനമാണ് ഹാൻഡിൽ ഗ്രിപ്പ്. ഈ ഹാൻഡിൽ ഗ്രിപ്പ് നമ്മൾ കൃത്യമായ രീതിയിൽ സാനിറ്റൈസ് ചെയ്യുക. അതുപോലെ തന്നെ 2 ലിവറുകൾ, അതായത് 2 ബ്രേക്ക് ലിവർ, ചിലപ്പോൾ ബ്രേക്ക് ലിവർ ആവും, പിന്നെ ക്ലച്ച് ലിവർ ആവും. അതും കറക്റ്റായ രീതിയിൽ സാനിറ്റൈസ് ചെയ്യുക. പിന്നുള്ളത് ഇലക്ട്രിക്കൽ കമ്പൗണ്ടായ സ്വിച്ചസ് ആണ്. ആ സ്വിച്ചസും അതുപോലെ തന്നെ സാനിറ്റൈസ് ചെയ്യുക. നിങ്ങൾ ഇപ്പോൾ വാഹനം നിങ്ങൾ പുറത്ത് പോയിട്ട് വരുന്നതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീട്ടിലെത്തുമ്പോൾ തന്നെ അത് സാനിറ്റൈസ് ചെയ്ത് ക്ലീൻ ചെയ്തിരിക്കണം. പിന്നീട് നമുക്ക് ഈ ഒരു ടൈമിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതായത് പല രീതിയിലും ചിലപ്പോൾ വാഹനം കുറച്ച് നാൾ അല്ലെങ്കിൽ ഒരു 3 ആഴ്ചയോ ചിലപ്പോൾ 1 മാസമോ എല്ലാം കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ഒരേ സ്ഥലത്ത് വണ്ടി വെക്കേണ്ടി വന്നാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് അടുത്ത് ഞാൻ പറയാൻ പോകുന്നത്. അതിൽ ആദ്യം നിങ്ങൾ ഫസ്റ്റായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇത് എപ്പോഴും, അതായത് നിങ്ങൾ കുറച്ച് നാളത്തേക്ക് ഇനി വണ്ടി യൂസ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ആ വണ്ടി സെൻട്രൽ സ്റ്റാൻഡിൽ തന്നെ ഇടാൻ മാക്സിമം ശ്രമിക്കുക. ഒന്നത്. അതുപോലെ രണ്ടാമത്തെ കേസിൽ നമ്മൾ പെട്രോൾ ഉണ്ടെങ്കിൽ ഓഫ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് സ്കൂട്ടറുകളിലില്ല, ബൈക്കിലാണെന്നുണ്ടെങ്കിൽ അത് ഓഫ് ചെയ്ത് വയ്ക്കുക. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഉള്ള ബൈക്കുകളായിക്കോട്ടെ സ്കൂട്ടറുകൾ ആയിക്കോട്ടെ കൂടുതലും ഫൈബർ പാർട്സാണ്. ഒരുപാട് മഴവെള്ളം കാര്യങ്ങളെല്ലാം നനഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഫെയ്ഡ് ആവാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഒരു കവർ, അതൊരു പ്ലാസ്റ്റിക് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഒരു ടർപ്പോളിനായിക്കോട്ടെ അതിൻ്റെ മുകളിലിട്ട് മൂടി വെച്ചേക്കുക. പിന്നീട് ഈ ബൈക്കുകളിൽ ഏറ്റവും കൂടുതൽ ഇഷ്യൂസ് വന്നത് ചെയിനും സ്പോക്കറ്റിലുമാണ്. അതായത് ഒരു 3-4 ദിവസം തന്നെ നമ്മൾ അത് ഉപയോഗിക്കാണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ചെറുതായിട്ട് റസ്റ്റ്, അതായത് തുരുമ്പ് കയറുന്ന നമ്മൾ ശ്രദ്ധയപ്പെടും. ആ ഒരു ടൈമിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 110 മുതൽ 150 രൂപ ആ ഒരു റേഞ്ചിൽ നമുക്ക് അത്യാവശ്യം നല്ലൊരു ചെയിൻ ലൂപ്പ് നമുക്ക് കിട്ടും. അതുപോലെ തന്നെ കുറച്ച് ഡീസലും വാങ്ങിച്ച് വെച്ചേക്കുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഉപയോഗശൂന്യമായിട്ടുള്ള നമ്മുടെ ടൂത്ത് ബ്രഷ് ഉപയോഗിച്ചിട്ട് നമുക്ക് അത് ക്ലീൻ ചെയ്യാവുന്നതുമാണ്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, ഈ ഏറ്റവും അപകടം പിടിച്ച പണികളിലൊന്നാണ് ചെയിൻ ക്ലീനിങ് എന്ന് പറഞ്ഞത്. അതായത് കൈ ഇടയിൽ പോകാതൊക്കെ സൂക്ഷിക്കണം. വളരെ സൂക്ഷിച്ച് മാത്രം ചെയ്യേണ്ട പരിപാടിയാണ്. ഇതിൽ മറ്റൊരു കാര്യം കൂടി നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്, ഞങ്ങൾ കഴിഞ്ഞൊരു ഇൻഷുറൻസിനെ പറ്റിയിട്ടുള്ള, അതായത് വണ്ടിയുടെ റേറ്റ് കുറയുന്നതിനെ പറ്റിയുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായി. അതിൽ ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. വേറൊന്നുമല്ല, പുതിയ റൂൾ അനുസരിച്ച് പാക്കേജ് പോളിസികളാണ് നിർബന്ധം അല്ലാത്തത്. അത് പ്രധാന കാരണം നമുക്ക് ഇനി മുതൽ ഒരു 5 വർഷത്തേക്ക് ഒറ്റയടിക്ക് ബമ്പർ ടു ബമ്പർ ഫുൾ കവർ ഇൻഷുറൻസുകൾ നമുക്ക് എടുക്കാൻ പറ്റില്ല. ഇപ്പോൾ ഒട്ടുമിക്ക ഡീലർമാരും ആദ്യത്തെ 1 വർഷം ബമ്പർ ടു ബമ്പറും ബാക്കി 4 വർഷം തേർഡ് പാർട്ടി ബണ്ടിൽ എന്ന് പറഞ്ഞ സ്കീം തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അത് ഇനിയും തന്നെ അതുപോലെ തന്നെ തുടരും ചെയ്യും. നമുക്ക് പേപ്പറിൽ നിന്നും അതുപോലെ തന്നെ മറ്റുള്ള സോഴ്സുകളിൽ നിന്ന് കിട്ടിയ വിവരങ്ങളിലുള്ള മിസ്റ്റേക്കാണ് അത് പറ്റിയത്. ശരിക്കും കറക്റ്റായ കാര്യം ഇതാണ്. അപ്പോൾ ആ ഒരു മിസ്റ്റേക്കിന് നിങ്ങളോട് ഈ ഒരു വീഡിയോയിൽ സോറി പറയാണ്. ഇന്നത്തെ വീഡിയോയിലെ ഈ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻസ് നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുമെന്ന് വിചാരിക്കുന്നു.
ആദ്യമായിട്ടാണ് ഞങ്ങളുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ ഇറ്റ്സ് മീ അസാബ് വിത്ത് റാഷിദ് സൈനിങ് ഓഫ്.